പൾസ് കുടിച്ച് പൾസ് കുടിച്ചിട്ട് എങ്ങനെയുണ്ട് സാറേ? പറഞ്ഞു. വളരെ നന്നായിരിക്കുന്നു. ഞാൻ വാസ്തവം പറഞ്ഞാല് ഇന്ന് തലവേദനയായിട്ടും ന്യൂറോയുടെ പ്രശ്നവും ഒക്കെ ആയിട്ട് ആകപ്പാട് വിഷയത്തിൽ നിന്നെയാണ്. എന്നാൽ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഉന്മേഷവും ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? സുഖവും എഴുന്നേറ്റ് നിൽക്കാനുള്ള താല്പര്യമൊക്കെ ആയി. സാറിന് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ആരാണ് സാറിനോട് പറഞ്ഞത്? ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ആരാണ് സാറിനെ അറിയിച്ചത്? പേര് പറഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ നിന്നപ്പോൾ ഇവിടുത്തെ ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകനും ഓടനാവട്ടം പൗരസമിതിയുടെ ജനറൽ സെക്രട്ടറിയുമായ സഹദേവൻ ചന്നാപ്പാറ ഈ വീട്ടിൽ വന്ന് ഈ ആദ്യമായിട്ട് എന്നോട് ഈ വിഷയം സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാറുമായി ബന്ധപ്പെടുന്നത്. ആ ശേഷമാണ് ബാബുരാജ് സാറ് എന്നെ കാണാനിലൂടെ വരികയും ഈ പ്രോഡക്റ്റിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്തു. വളരെ അട്രാക്റ്റീവ് ആയിരുന്നു ആ ക്ലാസ്. ആ ക്ലാസ്സിന്റെ അവിടെ കേട്ട് കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊന്ന് സ്വായത്തമാക്കണമെന്ന് എനിക്ക് തോന്നി. തീർച്ചയായിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയോട് ഈ വിഷയം പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ കമ്പനിയിൽ അംഗമായിട്ട് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ ആരോഗ്യത്തിനോട് ഇത് നല്ലൊരു വിടുതലായിരിക്കും. എൻ്റെ ഭാര്യ യഥാർത്ഥത്തിൽ ശരിക്കുമുള്ള പിന്നെ ഈ ഷുഗർ രോഗത്തിൽ നിന്നൊരു വിടുതൽ കിട്ടും. നല്ല വിശ്വാസത്തിലാണ് ഇതിനകത്ത് ചേർന്നത്. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. ക്ലാസ്സിന് പ്രത്യേകം നന്ദി. ഞങ്ങളുടെ ഭവനം സന്ദർശിച്ചതിന് പ്രത്യേകം നന്ദി. എല്ലാ ഭാവങ്ങളും കമ്പനിക്ക് നേരുന്നു. മാഡം ഈ കോഫി കുടിച്ചോ? ഇൻഡസ്ട്രിയുടെ എങ്ങനെയുണ്ട് കോഫി കുടിച്ചിട്ട്? നല്ല ടേസ്റ്റാണ്. ഐ പൾസ് കുടിച്ചല്ലോ, നല്ല രുചിയുണ്ടല്ലേ? ഉണ്ട്. എന്തായാലും ഈ പ്രോഡക്റ്റ് നമുക്ക് കുടിക്കാൻ കിട്ടിയതിൽ ഭാഗ്യമാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. തുടർച്ചയായിട്ട് കഴിക്കുക കേട്ടോ, രാവിലെയും വൈകിട്ട്. നല്ലൊരു ഉന്മേഷമൊക്കെ തോന്നില്ലേ ശരീരത്തിന്? ശരി. നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് കഴിക്കാൻ കിട്ടിയതിലും കമ്പനിയോട് സഹകരിച്ചതിലും വളരെ സന്തോഷം. നന്ദി. താങ്ക് യു.